Nucleus Properties Close Encounter brought to you by Nucleus Properties. Nucleus, Relation Apartments, Kochi, Kottayam. Live life. Powered by Bright Light. പുതിയ ഇവോ സീരീസ് ഫ്രം ബ്രൈറ്റ് ലൈറ്റ്. ബ്രൈറ്റ് ലൈറ്റ്, വിരൽത്തുമ്പിലെ സൂര്യൻ. നമസ്കാരം, ക്ലോസ് എൻകൗണ്ടറിലേക്ക് വീണ്ടും സ്വാഗതം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാറാണ്. നമസ്കാരം. നമസ്കാരം. എന്താണ് കേരള മുസ്ലിം ജമാഅത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങളുടെ നിലവിലുള്ള സംഘടന വളരെ വിപുലമാവുകയും മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ധാരാളം മെമ്പർഷിപ്പ് വർദ്ധിക്കുകയും ചെയ്ത് സംഘടന വികസിച്ചുകൊണ്ടിരിക്കുകയാണ് കേരള മുസ്ലിം ജമാഅത്ത്. ഇതിൽ പ്രായപരിധി ഇല്ലെങ്കിൽ പോലും കൂടുതൽ വയോജന പ്രായമെത്തിയ ആളുകളും സംഘടനയിലൊന്നുമില്ലാതെ നിൽക്കുന്നവരും അവരെല്ലാവരെയും ഒന്നുകൂടി അടുപ്പിക്കുക. ബഹുജന സംഘടനയാകുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം അതിൻ്റെ ഭാഗമായിരിക്കും. ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മറ്റ് രാഷ്ട്രീയക്കാരെല്ലാം ഞങ്ങൾക്കെതിരാവുകയും ഞങ്ങളുടെ നയം അവരിലേക്ക് എത്തിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യും. സ്വാഭാവികമായും ഏത് രാഷ്ട്രീയ പാർട്ടിയും അവരിലേക്ക് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി കടന്നു ചെല്ലുമ്പോൾ അവജ്ഞയോടുകൂടി മാത്രമാണ് കാണുന്നതെന്ന് ഞങ്ങൾ അനുഭവത്തിൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ രാഷ്ട്രീയമായി സംഘടിക്കേണ്ടതില്ലെന്നും ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളായി പ്രവർത്തിക്കേണ്ടതില്ലെന്നും നേരത്തെ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്രകാരം തന്നെ ഈ കേരള മുസ്ലിം ജമാഅത്ത് ഒരിക്കലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയായി രൂപം കൊള്ളുകയില്ല, അതിനുവേണ്ടി നിർമ്മിച്ചതും അല്ല. ബഹുജന സംഘടന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രഷർ ഗ്രൂപ്പ് ആവുക എന്നുള്ളതാണ്, ഒരു സമ്മർദ്ദശക്തിയാവുക? അല്ല, അങ്ങനെയില്ല, അങ്ങനെയില്ല. സമ്മർദ്ദം ഇപ്പോഴും ഉണ്ട്, ആവശ്യത്തിനനുസരിച്ച് അതുപോലെ വേണ്ടി വന്നാൽ അപ്പോഴും ഉണ്ടാകും. ബഹുജനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തും? ബഹുജനങ്ങൾ എന്ന് പറയുമ്പോൾ സ്ത്രീകൾ അതിൽ ഉൾക്കൊള്ളും. സ്ത്രീകൾക്ക് ആവശ്യമായ വിദ്യാഭ്യാസവും സ്ത്രീകൾക്ക് ആവശ്യമായ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിനും ഈ സംഘടന പ്രവർത്തിക്കും. ബഹുജന സംഘടനയുടെ മുന്നണിയിൽ സ്ത്രീകളെ ഉൾപ്പെടുത്താൻ കഴിയുമോ? ബഹുജന സംഘടനയിൽ മെമ്പർഷിപ്പ് സ്ത്രീകൾക്ക് കൊടുക്കണമോ കൊടുക്കണ്ടയോ എന്ന കാര്യം തീരുമാനമായിട്ടില്ല. ഞങ്ങളിപ്പോൾ രൂപീകരിച്ചതല്ലേ ഉള്ളൂ. അതുകൊണ്ട് ചർച്ച ചെയ്തതിന് ശേഷം മെമ്പർഷിപ്പ് കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ രണ്ടും തീരുമാനമായിട്ടില്ല. അക്കാര്യത്തിലൊരു താത്വിക നിലപാട് നേരത്തെ ഉണ്ടല്ലോ? ഉണ്ട്. നിലപാട് കൊണ്ട് ഞങ്ങൾക്ക് എത്ര മെമ്പർമാർ ഇവിടെ ഞങ്ങളുടെ പ്രവർത്തനത്തോട് യോജിക്കുന്നു എന്ന് അറിയാൻ വേണ്ടി ചിലപ്പോൾ സ്ത്രീകളെ മെമ്പർമാരായി പരിഗണിക്കാം എന്നും അഭിപ്രായം വരാം. ഇല്ല, അത് വേണ്ടതില്ല, കഴിഞ്ഞ കാലത്തെ പോലെ വേണ്ടതില്ല എന്നും അഭിപ്രായം വരാം. വരാത്തൊരു കാര്യത്തെ സംബന്ധിച്ച് ഞാനിപ്പോൾ അഭിപ്രായം പറയുന്നില്ല. രാഷ്ട്രീയ പാർട്ടി രൂപീകരണം ഇപ്പോൾ ഫാഷനാണ്. വെള്ളാപ്പള്ളി നടേശൻ്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇടതു വലത് പാർട്ടികൾ ജീർണിച്ചു പോയിരിക്കുന്നു, ഇപ്പോൾ ഒരു മൂന്നാം ബദലിനാണ് സാധ്യത എന്നാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ ഗ്രൂപ്പ്, ഒരു വെള്ളാപ്പള്ളി മോഡൽ രാഷ്ട്രീയ ഗ്രൂപ്പ് എന്നതാണ് മുസ്ലിം ജമാഅത്തിനെ കുറിച്ചും ഇടയ്ക്കെങ്കിലും ആരെങ്കിലും ഒക്കെ പറയുന്നത്. ആ പറയുന്നവർ ഒരിക്കലും യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരാണ്. ഞങ്ങൾ വ്യക്തമായി എഴുതി കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടി അല്ല എന്ന്. മുമ്പ് ഇടത് വലത് പാർട്ടികളെ സഹായിച്ചിട്ടുണ്ടല്ലോ. നിലവിലെ ദേശീയ സംസ്ഥാന രാഷ്ട്രീയം എങ്ങനെ അങ്ങ് കൈകാര്യം ചെയ്യുന്നു? സംഘപരിവാറിൻ്റെ നിയന്ത്രണം രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ ഇപ്പോഴുണ്ട്. നമ്മൾ പറയുന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ചലിക്കാൻ പാടില്ല എന്ന തീർപ്പ് ചില മേഖലകളിലെങ്കിലും ഇന്ന് രാജ്യത്തുണ്ട്. അപ്പം നമുക്ക് താല്പര്യപ്പെടാത്ത മറ്റൊരു കാര്യവും ഈ രാജ്യത്ത് നടന്നുകൂടാ എന്നൊരു സാഹചര്യം രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്നത് നീതിയാണ്? അതൊരിക്കലും നീതിയല്ല. ഒരിക്കലും അത് അനുവദിച്ചുകൂടെ അങ്ങനെ ഒരു പ്രസ്ഥാനം ഇവിടെ വളർന്നു വരാൻ പറ്റില്ല. അത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, മനുഷ്യത്വത്തിന് വിരുദ്ധമാണ്, ഇന്ത്യ രാജ്യത്തിൻ്റെ സൽപ്പേരിനും വളരെയധികം കളങ്കം വരുത്തുന്നതാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതുവെ അറബ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ ലോകത്ത് മുഴുവനും നല്ല ഒരു പേരാണ് ഉള്ളത്. ഈ സൽപ്പേര് ഇതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകും. ഞങ്ങൾ എല്ലാ രാജ്യത്തും പോകുമ്പോഴും നീ എവിടെയാണ്, ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവരും പുഞ്ചിരിയോടുകൂടി
സമാധാനിയാണെന്ന് മനസ്സിലാക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അത് നശിച്ചു പോകാതിരിക്കണമെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ഇല്ലാതിരിക്കണമെന്നതാണ് തീർച്ച. അതുകൊണ്ട് അനുവദിക്കാൻ പാടില്ല അങ്ങനത്തെ സംഭവം. പ്രധാനമന്ത്രിയോടും ഈ കാര്യം ഞങ്ങൾ ഇതിൻ്റെ അടുക്ക് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 10-40 പേർ പ്രധാനമന്ത്രിയെ കാണാൻ പോയിരുന്നു, പണ്ഡിതന്മാർ മാത്രം. ഈ 40 പേരും അടങ്ങുന്ന ഞങ്ങളുമായി 1.5 മണിക്കൂർ നേരം സംസാരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇക്കാര്യം ഞങ്ങൾ വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പരിഗണിക്കാമെന്നും ശ്രദ്ധിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. ചെയ്യുന്നത് എന്ത് എന്ന് എനിക്കറിയാം. അത് രാഷ്ട്രീയമായി എതിർക്കപ്പെടേണ്ടതല്ലേ? ഈ രാജ്യത്ത് 288 സീറ്റുമായി BJP അധികാരത്തിലെത്തിയതിന് ശേഷമാണ് ഈ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. സംഘപരിവാർ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി വോട്ടിലൂടെ എതിർത്ത് തോൽപ്പിക്കണമെന്ന് തോന്നുന്നു. ഇല്ല, അത് പഠിച്ചതിൻ്റെ ശേഷം ചെയ്യാമല്ല. അവരെന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കിയിട്ട് കണ്ടറിയാം. അറിഞ്ഞതിൻ്റെ ശേഷം ഈ നില തുടർന്ന് പോകുന്നത് രാഷ്ട്രീയത്തിൻ്റെ പേരിലാണെന്ന് ബോധ്യപ്പെട്ടാൽ അന്ന് സ്വയം ജനങ്ങൾ അവരെ എതിർത്തുകൊള്ളും എന്നാണ് എൻ്റെ അഭിപ്രായം. നരേന്ദ്രമോദിയുമായി കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാർ കോംപ്രമൈസ് ചെയ്തു എന്നിടക്ക് വ്യാഖ്യാനങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങ് ഗുജറാത്തിൽ പോയി അവിടെ സ്കൂളുകളൊക്കെ തുടങ്ങിയപ്പോൾ ആ നിലയിൽ എന്താണ് ഗുജറാത്തിൽ നടന്നത്, അതിൻ്റെ ആസൂത്രകൻ ആരായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ നരേന്ദ്രമോദി നിശിതമായി വിമർശിക്കപ്പെടേണ്ടതാണെന്ന് ചില മുസ്ലിം സംഘടനകൾ പറയുമ്പോൾ ഞങ്ങൾ ഗുജറാത്തിൽ ആരുമായി കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ സ്റ്റേറ്റുകളിലും വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടാക്കുക എന്നത് ഞങ്ങളുടെ ലക്ഷ്യമാണ്. അതനുസരിച്ച് ഗുജറാത്തിൽ അവിടുത്തെ പ്രഗത്ഭരായ പണക്കാരായ ചില വ്യക്തികൾ കെട്ടിടങ്ങൾ നിർമ്മിച്ച് തന്നുകൊണ്ട് സ്കൂളുകൾ ആരംഭിക്കാൻ ഞങ്ങൾ ക്ഷണിക്കുകയും സഹായിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അത് ആരംഭിച്ചിട്ടുണ്ട്. ഗുജറാത്തിലെ ഗവൺമെൻറ്റിനോട് കിട്ടേണ്ടുന്ന രേഖകൾ ഞങ്ങൾ സമ്പാദിച്ചിട്ടും ഉണ്ട്. അത് ഒരു സ്കൂൾ തുടങ്ങുമ്പോൾ ഒരു ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണം. ആ അനുവാദം തേടിയത് അത് ഒഫീഷ്യലായി തേടിയതല്ലാതെ അന്നത്തെ മുഖ്യമന്ത്രിയായിട്ടോ ഇന്നത്തെ പ്രധാനമന്ത്രിയായ മോദിയുമായിട്ടോ ഞങ്ങൾ യാതൊരു സമ്പർക്കവും പുലർത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ അന്ന് അവിടെ പോയി ഒരു സമ്മേളനത്തിൽ പരസ്യമായി പ്രസംഗിച്ച പ്രസംഗവും ഇപ്പോഴും നമുക്ക് കേൾക്കാവുന്നതാണ്. അവിടെയും ഞങ്ങൾ ഒരു കക്ഷിയുമായി ഒരു പ്രത്യേക ബന്ധമോ ചങ്ങാത്തമോ ഇല്ലെന്നും ഞങ്ങളുടെ ലക്ഷ്യം പൊതുവായ ചിന്തയനുസരിച്ച് ഇവിടെ വിദ്യാഭ്യാസം വളർത്തൽ മാത്രമാണെന്നും എൻ്റെ പ്രസംഗത്തിൽ ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മോദി രാഷ്ട്രീയമായി എതിർക്കപ്പെടേണ്ടയാളാണോ ആണോ അല്ലേ എന്ന് നമുക്ക് അടുത്ത വർഷങ്ങളിലായി പരിശോധിക്കാം. എല്ലാവരും പറയുന്നത് കേട്ട് മാത്രം എതിർക്കേണ്ടതില്ലല്ലോ. അദ്ദേഹം പ്രധാനമന്ത്രിയായി വന്നു, ഇനി അദ്ദേഹം എന്ത് കാണിക്കുന്നു ഇവിടെ എന്ന് നമുക്ക് നോക്കിയിട്ട് രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ആക്രമിക്കുകയും വിശിഷ്യ മുസ്ലിംകളെയും ക്രൈസ്തവരെയും എല്ലാം ഇവിടുന്ന് ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്ന ആളാണെന്ന് ബോധ്യപ്പെട്ടാൽ അന്ന് നമുക്ക് എതിർക്കാം. പിന്നെ ഇതുപോലുള്ള സംഭവങ്ങൾ ഇങ്ങനെ അന്വേഷിച്ചു നോക്കിയാൽ നേരത്തെയും ചിലതെല്ലാം ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുണ്ട്. BJPയുടെ ഭരണം വരുന്നതിന് മുമ്പും നടന്നിട്ടുണ്ട്. BJPയുടെ ഭരണം വന്നതോടുകൂടി എല്ലാം തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല. മുമ്പും ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഒറ്റപ്പെട്ട സംഭവം ഇന്ത്യ പോലൊരു രാജ്യത്ത് ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്, ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതായിരിക്കും നിന്റെ അനുഭവം എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ BJP ടിക്കറ്റിൽ പോയവർ പറയുകയാണ്. അതെ, അത് പറയാൻ അവരങ്ങനെ പറയുന്നുണ്ടോ അത് നടപ്പിലാക്കലാണോ അവരുടെ ലക്ഷ്യമെന്ന് ഏതാനും മാസങ്ങൾ കൂടി അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടി അങ്ങോട്ട് കഴിയുമ്പോൾ ജനങ്ങൾക്ക് സ്വയം ബോധ്യമാവും. ഇന്ത്യൻ മതേതരത്തിന് സംഘപരിവാർ ഭീഷണിയാണോ? ഇന്ത്യൻ മതേതരത്വത്തിന് ഭീഷണിയായ പല പാർട്ടികളും ഇവിടെയുണ്ട്. അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിനൊക്കെ നോക്കി കണ്ടുപിടിക്കേണ്ടത് ഭരണകൂടമാണ്. നമുക്ക് പ്രതീക്ഷിക്കാം ഭരണകൂടത്തിൽ നിന്ന് ഒരിക്കലും സംഘപരിവാറോ മറ്റേതെങ്കിലും RSS ഏതെങ്കിലും ഒരു പാർട്ടി അങ്ങനെ ആക്രമിക്കാൻ ഗവൺമെൻറ് അനുവദിക്കുകയില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്ത് നിലപാടാണ് കേരള സാഹചര്യത്തിൽ ഇപ്പോൾ എടുക്കുക? തൊട്ടടുത്തൊരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത് കഴിയുമ്പോഴേക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിനും കാലഘട്ടമായി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുമോ അതോ ഐക്യ ജനാധിപത്യ മുന്നണിയെ സഹായിക്കുമോ? നിയമസഭയെ സംബന്ധിച്ച് ഞങ്ങൾ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അതേസമയം
തദ്ദേശ സ്വയംഭരണത്തെ സംബന്ധിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ എടുത്തിട്ടുള്ള തീരുമാനം ഞങ്ങൾക്ക് ശക്തമായി എതിർപ്പ് നിൽക്കുകയും ഞങ്ങളെ നശിപ്പിക്കണമെന്ന് പറയുകയും ശ്രമിക്കുകയും ചെയ്ത വ്യക്തികൾ തിരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന പക്ഷം അവരെ തോൽപ്പിക്കാനുള്ള ശ്രമമുണ്ടാകും ഞങ്ങളുടെ പ്രവർത്തകരിൽ നിന്ന്. അല്ലാതെ ഉള്ളതെല്ലാം വ്യക്തികളെ നോക്കിയിട്ട് ആണ് തിരഞ്ഞെടുക്കുന്നത്. നല്ല വ്യക്തി ആരാണ്, ഭരിക്കാൻ പറ്റിയവരാരാണെന്ന് നോക്കി ജനങ്ങൾക്ക് ഉപകാരം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാൻ പ്രാപ്തിയും കഴിവുമുള്ള വ്യക്തികളെ നോക്കിയിട്ടുള്ള വോട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്നാണ് ഞങ്ങൾ തീരുമാനിച്ചത്. LDFന് നിരുപാധിക പിന്തുണ ഉണ്ടാവില്ല. നിരുപാധിക പിന്തുണ ആർക്കും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കൊടുത്തിട്ടില്ല. ഇനി അടുത്തത് ആർക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ കൂടി ആലോചിച്ച് സംസാരിച്ച് മനസ്സിലാക്കിയതിൻ്റെ ശേഷം മാത്രമേ പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. അരിവാൾ സുന്നികൾ എന്നറിയപ്പെടുന്ന വിഭാഗം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പം നിൽക്കുന്ന ഒരു കൂട്ടർ, അവരുമായി ഒരു അകൽച്ചയുണ്ടോ ഈ സമീപകാലം? ഇല്ല, അകൽച്ചയൊന്നും ഉണ്ടായിട്ടില്ല. അത് ഞങ്ങൾ കഴിഞ്ഞ ഇലക്ഷനിൽ അത്ര ഒരു വ്യക്തമായി ഞങ്ങൾ ഒരു വിഭാഗത്തിനും വേണ്ടി കൂടുതൽ പ്രവർത്തിച്ചിട്ടില്ല. അതേസമയത്ത് ചില സ്ഥലങ്ങളിലെല്ലാം LDFന്റെ സ്ഥാനാർത്ഥിക്കെതിരായി ഞങ്ങളെ പ്രവർത്തകർ ചില സ്ഥലത്ത് പ്രവർത്തിച്ചു പോയിട്ടുണ്ട്. അത് പ്രവർത്തിക്കുന്നതിൻ്റെ കാരണം അവർക്കവിടെ ദോഷം ചെയ്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഒരു തീരുമാനം വരാതിരിക്കണമെങ്കിൽ ഞങ്ങൾ കൂടി ആലോചിക്കണം. എല്ലാ കക്ഷികളും നമ്മളുമായി സംസാരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിണറായിയോട് അകലാൻ അകന്നിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യത്തിന് കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഹ്യൂമൻ വേസ്റ്റ് പരാമർശം, അത് വേദനിപ്പിച്ചിട്ടുണ്ടോ? അത് വേദനിപ്പിച്ചിട്ടുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വേദനയുള്ള ഒരു വിഷയം തന്നെയാണ്. പിന്നെ അദ്ദേഹം അതിൽ നിന്ന് മടങ്ങുകയും പിന്നീട് അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുകയും ചെയ്തു എന്നതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനിക്കാം. മുസ്ലിം ലീഗുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ്? മുസ്ലിം ലീഗ് എന്ന നിലക്ക് ഞങ്ങൾ ഒരിക്കലും എതിർത്തിട്ടില്ല അവരെ. പക്ഷേ ഇവിടെ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, ഇല്ലാത്തത് മാത്രം പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പാർട്ടിയുടെ പേര് പറയാൻ ഞാൻ മടിക്കുന്നു. ഇപ്പോൾ നോളേജ് സിറ്റിയുടെ പ്രവർത്തനം എവിടെയെങ്കിലും എത്തിപ്പോകുമായിരുന്നു. അത് തടസ്സപ്പെടുത്തി ഒരു 6 മാസത്തിൽ അധികമായി അവർ കാരണമൊന്നുമില്ലാതെ കേസ് കൊടുത്തു. പക്ഷേ കോടതി നിഷ്പക്ഷമായി ചിന്തിച്ചുകൊണ്ട് അവരുടെ കേസ് ഡിസ്മിസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അത്തരം ആളുകൾ ഒരിക്കലും സഹായിക്കപ്പെടാൻ അർഹതയുള്ളവർ അല്ല. അവരുമായി സഹകരിക്കുകയും അവരുമായി പിന്തുണക്കുകയും ചെയ്യുന്ന മുസ്ലിം ലീഗുകാരനുണ്ടെങ്കിൽ അവർക്കും ആ സംഭവം ബാധകമാകും. ഞങ്ങളെ എതിർത്തവരെ തോൽപ്പിക്കുമെന്നാണ് നേരത്തെ, അതിൻ്റെ ഒരു വ്യാഖ്യാനം, അതാരാണ്, എവിടെയൊക്കെ ആയിരിക്കും നിലപാടെടുക്കുക? മാത്രമല്ല ബാക്കിയുള്ളിടങ്ങളിൽ ഒരു പൊതു സമീപനം. അസംബ്ലി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തീരുമാനം എടുത്തിട്ടില്ല. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ വ്യക്തികൾ ആരൊക്കെയാണോ അത് ഓരോ വ്യക്തികളെ നോക്കാം. ഇപ്പോൾ കുന്ദമംഗലത്ത് നോക്കിയാൽ ഏതെല്ലാം വ്യക്തികൾ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഏത് പാർട്ടി ഇനി വന്നാൽ സഹായിക്കുമെന്നതും ഞങ്ങൾക്ക് ഏകദേശം അറിയാം. അങ്ങനെ ഓരോ പ്രദേശത്തുമുള്ള പ്രവർത്തകരാണ് അതറിയുന്നത്. ആ പ്രവർത്തകരുടെ അറിവനുസരിച്ചായിരിക്കും വോട്ട് ലഭിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു? ഒരു ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി UDF ആഗ്രഹിക്കുന്നു. LDFന്റെ പ്രതിപക്ഷ പ്രവർത്തനം എങ്ങനെയുണ്ട്? ഇത് സംബന്ധിച്ചൊക്കെ ഒരു വിലയിരുത്തൽ നടത്തേണ്ടി വരും. തീർച്ചയായും വരും, ചിന്തിക്കും. ഇപ്പോൾ ഇല്ല. പൊതു നിലപാട് അക്കാര്യത്തിൽ എടുക്കുമോ? ഒരു മുന്നണിക്ക് തന്നെ വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതുപോലെ വ്യക്തികളെ നിർത്തി? അത് എടുക്കുമെന്നതും ഇപ്പോൾ തീരുമാനമായിട്ടില്ല, എടുക്കില്ല എന്നും തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് അത് പറയുന്നത് ശരിയല്ല. മുസ്ലിം ജമാഅത്ത് അക്കാര്യത്തിൽ ഒരു പൊതു നിലപാടെടുത്ത് മുന്നോട്ട് പോവുകയാണോ ഉണ്ടാവുക? മുസ്ലിം ജമാഅത്തിന്റെ പേരിലാണോ ആ തീരുമാനം വരിക? അല്ല, മുസ്ലിം ജമാഅത്തും SYS എല്ലാം ഉൾക്കൊള്ളുന്നത് സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കീഴിലാണ്. അതുകൊണ്ട് അത്തരം തീരുമാനങ്ങൾ മുസ്ലിം ജമാഅത്ത് എടുത്താലും SYS എടുത്താലും SSF എടുത്താലും അത് മുഴുവനും സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ 40 അംഗങ്ങളുള്ള
മുസാവറയിൽ നിന്ന് അംഗീകാരം വാങ്ങിയല്ലാതെ ഇവിടെ പുറത്തു വിടാറില്ല. അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. നേരത്തെ മുസ്ലിം ലീഗുമായുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോഴെങ്ങനെയാണ്? മുസ്ലിം ലീഗുമായി ഒരു നല്ല അടുപ്പം ഉണ്ടോ? കാത്തുസൂക്ഷിക്കാൻ കഴിയുന്നുണ്ടോ? മുസ്ലിം ലീഗുമായിട്ട് ഞങ്ങൾ പ്രത്യേകമായ അകൽച്ചയൊന്നും ഇല്ല. ലീഗ് മുസ്ലിം താല്പര്യങ്ങൾ കൃത്യമായി പ്രതിനിധാനം ചെയ്യുന്നുണ്ടോ? കൃത്യമായി പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല. തീർച്ചയായും അവർ ചില വ്യക്തി താല്പര്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരും ഉണ്ട്. ശിഹാബ്ദങ്ങൾക്ക് ശേഷവും ശിഹാബ്ദങ്ങൾക്ക് മുമ്പും എന്ന നിലയിൽ മുസ്ലിം ലീഗിനോടുള്ള മനോഭാവത്തിൽ, പെരുമാറ്റത്തിൽ മാറ്റമുണ്ടോ? വളരെയധികം മാറ്റമുണ്ട്. ശിഹാബ്ദങ്ങൾ മുസ്ലിം ലീഗിൻ്റെ മാത്രം നേതാവായിരുന്നു. ഇപ്പോഴുള്ള തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതാവാണെന്ന് പറയുന്നതോടൊപ്പം ഞങ്ങളുടെ എതിർകക്ഷിയുടെ നേതാവും കൂടിയാണ്. ഞങ്ങളെ നശിപ്പിക്കാൻ വരുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ. അവരുടെ നേതൃസ്ഥാനത്തും ഉള്ളത് തങ്ങൾ തന്നെയാണ്. തങ്ങളതിന് പോകാറില്ല. എങ്കിലും നേതാവ് എന്ന നിലക്ക് തങ്ങൾ ഞങ്ങൾക്ക് നേതാവായി ഉണ്ട് എന്ന ശക്തിയാണ് അവരെ മനസ്സിലുള്ളത്. ശിഹാബ് തങ്ങൾ അങ്ങനെയായിരുന്നില്ല, മുസ്ലിം ലീഗിൻ്റെ നേതാവായിരുന്നു. ഹൈദരലി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതാവായും തുടരുമ്പോൾ എങ്ങനെയായിരിക്കും അവരോടുള്ള, ആ പാർട്ടിയോടുള്ള നിലപാട്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിനെപ്പറ്റി ഒന്നുകൂടി പഠിച്ചിട്ട് വേണം തീരുമാനിക്കാൻ. ഇപ്പോൾ അതിൻ്റെ സമയമായിട്ടില്ലല്ലോ. നമുക്ക് നന്നായിട്ട് ഇൻഷാല്ലാഹ് ഇതേമാതിരി നമുക്ക് ഇനി അടുത്ത് ഇരിക്കാം, ഇലക്ഷൻ വരുന്നതിന് മുമ്പ് തന്നെ ഇരിക്കാം. കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി ഇവിടെ വന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് UDFമായും നല്ല ബന്ധത്തിൽ തന്നെയാണ്. തികച്ചും. അതെങ്ങനെയാണ് സാധിക്കുന്നത്? കേരള രാഷ്ട്രീയത്തിൽ പലപ്പോഴും ആർക്കും സാധിക്കാത്തൊരു കാര്യമാണ് രണ്ടുപേരെയും രണ്ട് കൈകളിലായി കൊണ്ടു നടക്കുക എന്നുള്ളത്. ഇല്ല, ഉമ്മൻചാണ്ടി വന്നിരുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം വേറെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇവിടെ കയറി, ഒരു ഗ്ലാസ് ചായ ഞാൻ കൊടുത്തപ്പോൾ അത് കുടിച്ചു, സുഖം അല്ലേ എന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞ് പോയി. അദ്ദേഹം പ്രത്യേകമായിട്ട് ഒരു രാഷ്ട്രീയ സഹായം തേടുകയോ ഒന്നും ചെയ്തിട്ടില്ല. കേരളത്തിലെ BJP യുടെ വളർച്ച, അതേക്കുറിച്ചാണ് ഈ കാലഘട്ടത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതിന് സമാന്തരമായിട്ടാണ് എന്നാൽ പിന്നെ ആ ശക്തി പോരാ എന്ന് കൂടി RSS തന്നെ ആസൂത്രണം ചെയ്തുണ്ടാക്കുന്നതാണ് വെള്ളാപ്പള്ളിയുടെ പാർട്ടി എന്നാണ് ഇടതുപക്ഷത്തിൻ്റെയൊക്കെ ആക്ഷേപം. ആ നിലയിൽ BJP യുടെ വളർച്ച വെള്ളാപ്പള്ളി പറയുന്ന അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. ഒരു മൂന്നാം പാർട്ടി ഇവിടെ ഉണ്ടായി വരുമെന്നും, മൂന്നാം പാർട്ടി ഉണ്ടായാൽ മാത്രമേ രാജ്യം നിലനിൽക്കുകയുള്ളൂ എന്നുള്ള അഭിപ്രായത്തോട് എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് യോജിപ്പ് തോന്നുന്നില്ല. ഈ രണ്ടിലേതെങ്കിലും ഒരു പാർട്ടിയെ ശക്തിപ്പെടുത്തിയിട്ട് തന്നെയായിരിക്കണം ഈ കേരളം നിലനിർത്തേണ്ടത്. ഒന്നുകിൽ കോൺഗ്രസ് അല്ലെങ്കിൽ LDF അല്ലെങ്കിൽ UDF രണ്ടെണ്ണം ഉണ്ടല്ലോ. ഈ രണ്ടെണ്ണത്തിലേതെങ്കിലും ഒന്ന് ശക്തിപ്പെടുത്തിയാൽ മാത്രമേ ഇവിടെ ഒരു സമാധാനം ഉണ്ടാവുകയുള്ളൂ. ഒരു രാഷ്ട്രീയ നിലപാട് പറയേണ്ട സമയമായിട്ടുണ്ടോ? ഇത്രയും കാലം ഒരുപക്ഷെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ അടിസ്ഥാന ശിലകൾ അപകടപ്പെടുന്ന ഘട്ടത്തിൽ നമുക്ക് അങ്ങനെ ചില അങ്ങനെ ഒരു റോളുണ്ടോ? ഇല്ല, ആയിട്ടില്ല. ഒന്നുകൂടി പഠിച്ചു വേണം പറയാൻ. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു വ്യക്തമായ ഒരു പദ്ധതി രൂപീകരിക്കും. അത് ഞങ്ങളുടെ നയം രൂപീകരിക്കും. ഞങ്ങളുടെ നയം എന്താണെന്ന് രൂപീകരിക്കും. അതെന്താണ് തങ്ങൾക്ക് കിട്ടുക എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുമോ അതോ രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ വിഷയങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടായിരിക്കും? തീർച്ചയായിട്ടും രാജ്യത്ത് നടക്കുന്ന വിഷയങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടും രാജ്യത്തിൻ്റെ പൊതുനന്മയെ പരിഗണിച്ചുകൊണ്ടുമാവും. ഞങ്ങൾക്ക് കിട്ടുന്നോ കിട്ടാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല. ആഗോള സാഹചര്യത്തിൽ ഒരു നിലപാടെടുക്കേണ്ട ഘട്ടമാണോ ഇത് എന്നുള്ളതാണ്. ഇപ്പോൾ IS ക്രൂരതകൾ എന്താണ്, IS എന്നുള്ളതിനെ കുറിച്ചൊക്കെ തന്നെയും ലോകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ അത് കേരളം പോലുള്ള അല്ലെ ഇന്ത്യ പോലുള്ള രാജ്യത്തെത്തുമ്പോൾ ഒരു മുസ്ലിം ക്രൂരതയായിട്ടാണ് കാണുന്നത്. അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക? അത് ഞങ്ങൾ അങ്ങനെ IS ആരാണ് എന്താണെന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ല. ഞങ്ങളത് പൂർണ്ണമായി പഠിച്ചു. അത് മറ്റ് ചിലരുടെ സൃഷ്ടിയാണ്, അമേരിക്കയുടെ സൃഷ്ടിയാണ്. മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിക്കാൻ, പ്രത്യേകിച്ചും രാജ്യത്തെ ഒന്നായിട്ട് നശിപ്പിക്കാനുമുള്ള ഒരു പ്രത്യേക സൃഷ്ടിയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും അതുകൊണ്ട് അതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ പാർട്ടി നോക്കേണ്ട ആവശ്യമില്ല. ഭീകരതയ്ക്കും തീവ്രതയ്ക്കും എതിരായി നമ്മൾ ഒറ്റക്കെട്ടായി വലിയ ശബ്ദത്തിൽ തന്നെ ശബ്ദിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ രാജ്യം നഷ്ടപ്പെട്ടു പോകും. അതാരും പേര് പറയണം എന്നില്ല. പേര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും
പറയേണ്ടി വരുമ്പോൾ പറയുകയും ചെയ്യും. പുതിയ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്? പുതിയ പ്രവർത്തനം നോളജ് സിറ്റി ശക്തിപ്പെടുത്തൽ തന്നെ ഒന്ന്. പള്ളിയുടെ പ്രവർത്തനം ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നുണ്ടോ? അതോ ആ കൂട്ടത്തിൽ പള്ളിയില്ല, പള്ളി ഞങ്ങൾ വേറെ കോഴിക്കോട്ട് തന്നെ ഞങ്ങൾ. അത്തരത്തിലൊരു വിമർശനങ്ങൾ ഉണ്ടായ ഘട്ടത്തിൽ അതിൻ്റെ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയോ അല്ലെങ്കിൽ ഒന്ന് പ്രവർത്തനം മന്ദീഭവിക്കുകയോ ഒക്കെ ചെയ്തു? കുറച്ച് സമയം ഞങ്ങൾ കാത്ത് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, പള്ളിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള അതിൻ്റെ സാമഗ്രികളൊക്കെ ഒരുക്കിക്കൊണ്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപേക്ഷകൾ ഉടനെ സമർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് അനുകൂലമായി ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ ആരംഭിച്ച് ഉടനെ എടുക്കും. പ്രവാചകൻ്റെ മുടി ആ ഒരു പദ്ധതിയിലേക്ക് തന്നെയാണ് പോകുന്നത്, ആ നിലയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് തന്നെയാണ്? അല്ല, അതിപ്പോൾ പല പിന്നെ ആസാർ എന്ന് പറയും അറബിയിൽ, ഈ ആസാറുകൾ പ്രവാചകരുടെ മുടി മാത്രമല്ല വേറെ പലതും ഉണ്ട്. അത് ഒരു പള്ളിയോടനുബന്ധിച്ച ഒരു പ്രത്യേക സ്പെഷ്യൽ കെട്ടിടമായിരിക്കും, അത് പള്ളിയിലല്ല, അത് പള്ളിയോടനുബന്ധിച്ച് സ്പെഷ്യൽ കെട്ടിടത്തിൽ അതെല്ലാം വരും. തിരുശേഷിപ്പുകൾ മുഴുവനും വരും. തിരുശേഷിപ്പുകളൊക്കെ വെച്ചിട്ടുള്ള ഒരു പള്ളിയെക്കുറിച്ച് വിമർശനങ്ങൾ ഉണ്ടായിരുന്നു, ഞാൻ അതാണ് ചോദിച്ചത്. ഉണ്ടായിരുന്നു, അതിൽ നിന്ന് പിന്മാറുന്നില്ല? എന്താ, ഒരിക്കലും പിന്മാറില്ല, പിന്മാറല്ല. അതിൻ്റെ പണി പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ നന്ദി വി പി അബൂബക്കർ. Nucleus Properties Close Encounter brought to you by Nucleus Properties. Nucleus Vilasan Apartments Kochi Kottayam. Live Life powered by Bright Light. Pudhiya Evo series from Bright Light. Bright Light viral thumbile suriyan.